ഹേ ഓൾ സ്മിറ്റനിന്ന് ട്രയലിൽ വാങ്ങിച്ചിട്ടുള്ള ഡോട്ട് ആൻഡ് കീയുടെ വാട്ടർമെലൺ കൂളിംഗ് സൺസ്ക്രീൻ ആണിത്. SPF 50+, PA++++ വിത്ത് ഹൈലറോണിക് ആസിഡ് ആണ് ആൻഡ് ക്ലിനിക്കലി ടെസ്റ്റഡ് ആണ്. വാട്ടർ ആൻഡ് സ്വെറ്റ് റെസിസ്റ്റൻറ്റ്, അതുപോലെ തന്നെ ഹൈ UVB ആൻഡ് UR ആൻഡ് ബ്ലൂ ലൈറ്റ് പ്രൊട്ടക്ഷൻ ആണ് ആൻഡ് ലൈറ്റ് വെയ്റ്റ് ആണ്, നോ വൈറ്റ് കാസ്റ്റ്. അതുപോലെ തന്നെ നോൺ ഓയിലി ഫിനിഷാണ് തരുന്നത്. അത് ഓയിലി ആൻഡ് കോമ്പിനേഷൻ സ്കിന്നിനായിരിക്കും കൂടുതൽ സ്യൂട്ടബിൾ ആവുക. എൻ്റെ നല്ല ഓയിലി സ്കിന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്ത ടൈം ഒരു പ്രത്യേക ഗ്ലോ, നമുക്ക് വേറെ പ്രൊഡക്ട്സ് ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, നല്ലൊരു ഗ്ലോ തരുന്നുണ്ടായിരുന്നു. അതുപോലെ വൈറ്റ് കാസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. അതുപോലെ തന്നെ ഫ്രാഗ്രൻസ് ഫ്രീ ആണ്. അപ്പോൾ ഇത് 10 ഗ്രാം മാത്രമേ ഉള്ളൂ നമുക്ക് സ്മിറ്റനിന്ന്. എനിക്ക് 2 ട്രയൽ പോയിൻറ്റ്സിനാണ് ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് അത് ഒന്ന് യൂസ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബൈ.